ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ഒരു സബ് വൂഫർ ആംപ്ലിഫയറാണ്. 6 ഇഞ്ചിൻ്റെ ഒരു സബ് വൂഫറാണ്. ഇത് ഒരു ചെറിയ റൂമിലേക്ക് വേണ്ടിയുള്ള ഡിസൈനിങ് ആണ്. ഇതിന് അതുപോലെ തന്നെ വിലയും വളരെ കുറവാണ്. 1200 സംതിങ് റുപ്പീസ് ഇതിനായിട്ടുള്ളൂ. എങ്ങനെയാണ് നമുക്കിത് ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം തന്നെ നമുക്ക് ബോക്സ് ഡിസൈൻ ചെയ്യണം. ഇത് 6 ഇഞ്ച് സബിന് വേണ്ടിയുള്ള ഒരു ബോക്സാണ്. ഇത് ഓൾറെഡി റെഡിമെയ്ഡായിട്ട് മേടിച്ചതാണ്. ഇത് ഷോപ്പുകളിലൊക്കെ ഇത് അവൈലബിൾ ആണ്. ഇത് നോപ്പാനല്ല, റോസ് വിട്ട് അങ്ങനത്തെ ടൈപ്പുള്ള ഒരു സൈസ് ഇത് വെച്ചാണ്. ഇവിടെ ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത് വീക്കിങ്ങിൻ്റെ 100 വാട്ട്സ് 6 ഇഞ്ച് സബ് വൂഫറാണ്. അത്യാവശ്യം നല്ല റിസൾട്ടുള്ള ഒരു സബ് വൂഫറാണിത്. അധികം വിലയുമില്ല, ഒരു 500 സംതിങ് വില ഇതിനുള്ളൂ. ഇതിൻ്റെ ബോക്സിനുള്ളിൽ നമ്മുടെ ഗ്ലാസ്സുകൾ അങ്ങനത്തെ സാധനങ്ങൾ എക്കോയൊന്നും ഉണ്ടായിരിക്കാൻ വേണ്ടി ഇടണം. ഞാനത് ഇട്ടിട്ടില്ല ഇതിൽ. ഇത് സാധാരണ നോർമൽ ഒരു ഇതായി ഇട്ടുകൊണ്ടാണ്. ഇതാണ് ഞാൻ ഉപയോഗിക്കുന്ന ആംപ്ലിഫയർ. ഫെൻഡ ഓഡിയോ എന്ന് പറഞ്ഞ കമ്പനിയിലെ ഒരു 100 വാട്ട്സിൻ്റെ സബ് വൂഫർ ആംപ്ലിഫയറാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് ഫുൾ റെഡിമെയ്ഡായിട്ട് ഇതിന് പവർ സപ്ലൈ, അതിൻ്റെ കൂടെയുള്ള ലോ പാസ് ഫിൽറ്റർ, വോളിയം കൺട്രോൾ എല്ലാം ഇതിൻ്റെ കൂടെ ഉണ്ട്. ഇൻക്ലൂഡിങ് ഹീറ്റ് സിങ്ക് സഹിതം നമുക്ക് ഇതിന് കിട്ടുന്നതാണ്. അതുകൊണ്ട് വേറെ സാധനങ്ങളൊന്നും ഇതിന് അഡീഷണൽ നമുക്ക് വാങ്ങിക്കേണ്ട. ഇതിൽ ടിപ്പ് ടൈപ്പുള്ള 2555, 3055 ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അത്യാവശ്യം നല്ല ഔട്ട്പുട്ട് ഉണ്ട്. 100 വാട്ട്സ് തരുന്നതാണ് ഇത്. ഇത് 12 ഇഞ്ചിലും 10 ഇഞ്ച്, 8 ഇഞ്ച്, 6 ഇഞ്ച്, 4 ഇഞ്ച് എന്നീ സബ് വൂഫറുകൾക്ക് മാച്ചിങ് രീതിയിലാണ് ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. 100 വാട്ട്സാണ് ഇതിൻ്റെ ഔട്ട്പുട്ട്. വോളിയം കൺട്രോൾ ഉണ്ട്. അതുകൊണ്ട് അഡീഷണൽ നമ്മൾ സാധനങ്ങളൊന്നും വാങ്ങിക്കേണ്ട. ഒരു ട്രാൻസ്ഫോമറും പിന്നെ കുറച്ച് വയറും ഒരു ക്യാബിനും മാത്രം മതി. നമുക്ക് വീട്ടിൽ ഈസി ആയിട്ട് ചെയ്യാവുന്നതാണ്. ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് പാനൽ. ഇത് ഫെൻഡ ഓഡിയൻസുകാർ തന്നെ ഉണ്ടാക്കിയ ഒരു കവറാണ്. അവർ തന്നെ ഉണ്ടാക്കിയ കവർ ഞാൻ വാങ്ങിച്ചത്. അത്യാവശ്യം നല്ല കുഴപ്പമില്ല. വോളിയം കൺട്രോളും ഒരു ഓൺ ഓഫ് സ്വിച്ചും ഒരു LED വയ്ക്കാനുള്ളൂ. ഇത് ബുഷ് കിറ്റ്. അത്യാവശ്യം സ്ക്രൂ, നട്ട്, ബോൾട്ട് എല്ലാം ഇതിൻ്റെ കൂടെയുണ്ട്. ഇനി നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇത് ട്രാൻസ്ഫോമർ 27/77 5 ആംപിയർ ട്രാൻസ്ഫോമറാണ് ഇതിന് വേണ്ടത്. അത്യാവശ്യം നല്ല ഔട്ട്പുട്ട് കിട്ടുന്ന ഒരു ട്രാൻസ്ഫോമറാണ് ഇവിടെ വെച്ചേക്കുന്നത്. കോറൊക്കെ ആണെങ്കിൽ അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്. 12 വോൾട്ട് 2 ആംപിയർ സപ്ലൈ അഡീഷണൽ ഉണ്ട്. ഫാനിനോ മറ്റെന്തിനും ഉപയോഗിക്കാം. ഇനി നമുക്ക് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ആദ്യം നമുക്ക് ക്യാബിൻ്റെ അകത്ത് ഫിക്സ് ചെയ്യാം. ഇത് തുളയ്ക്കണം. അതിന് വേണ്ടിയിട്ട് തുളയ്ക്കാം. നമുക്ക് ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ആംപ്ലിഫയറിൻ്റെ പവർ സപ്ലൈയുടെ സൈഡിലായിരിക്കണം ട്രാൻസ്ഫോമർ ഫിറ്റ് ചെയ്യാം. ഞാനിവിടെ നേരെ തിരിച്ചാണ് വെച്ചേക്കുന്നത്. അതൊന്ന് കൂട്ടുകാർ ശ്രദ്ധിക്കുക. എന്തെങ്കിലും നോയ്സൊക്കെ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ നമ്മൾ ഇവിടെ സ്ക്രൂ ചെയ്യാൻ പോവുകയാണ്. ആംപ്ലിഫയർ 100 വാട്ട്സും ട്രാൻസ്ഫോമർ 250 വാട്ട്സുമാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നല്ല ഔട്ട്പുട്ട് കിട്ടും. ഇതിൻ്റെ നേരെ പവർ സപ്ലൈ ഞാൻ ആദ്യം ആംപ്ലിഫയറിലേക്ക് കണക്ട് ചെയ്തു. ഡയറക്റ്റ് AC 27/27 എന്ന് കണക്ട് ചെയ്താൽ മതി. ഇനി അതിൻ്റെ AC ഇൻപുട്ട് കൊടുക്കുക. 230 വാട്ട് ഇൻപുട്ടിലാണ് വർക്ക് ചെയ്യുന്നത്. ട്രാൻസ്ഫോമർ ഔട്ട്പുട്ട് 27/27 ആണ്. നമുക്കത് കണക്ട് ചെയ്യും. ഇനി ഒരു സ്പീക്കറിൻ്റെ ഇതും കൂടെ കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഇൻപുട്ടും കൂടെ കണക്ട് ചെയ്താൽ സാധനം റെഡിയായി. വളരെ എളുപ്പമായിട്ട് എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇതിൻ്റെ ഡിസൈനിങ്. അതും ലോ കോസ്റ്റാണ്. സാധനം 450 രൂപയെ ബോർഡിൻ്റെ വിലയുള്ളൂ. ഇത് ഡുവൽ സപ്ലൈ ബോർഡാണ്. അപ്പം സാധനം റെഡി ആയിരിക്കുകയാണ്. ഇനി നമുക്കത് എങ്ങനെയുണ്ടെന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇതാണ് ആംപ്ലിഫയർ കംപ്ലീറ്റ് ആയതിൻ്റെ. ഇനി നമുക്ക് ഇതിൻ്റെ ഔട്ട്പുട്ട് നേരെ ബോക്സിലേക്ക് കണക്ട് ചെയ്യാം. ഇതിൻ്റെ ഇൻപുട്ട് നമുക്ക് TV ന്ന് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അത് നേരെ ഇതിൻ്റെ ഇൻപുട്ടിലേക്ക് കണക്ട് ചെയ്യുന്നു. ഇത് സ്പീക്കർ ഔട്ടാണ്.
നേരെ സ്പീക്കറിലോട്ട് എടുക്കുന്നു. കൂട്ടുകാർ ശ്രദ്ധിക്കേണ്ടത് പോസിറ്റീവും നെഗറ്റീവും മാറാതെ കണക്ട് ചെയ്യണം, എങ്കിലേ അതിൻ്റെ ബാസിൻ്റെ റിഫ്ലക്ഷൻ കറക്റ്റ് ആവത്തുള്ളൂ. അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കുക. അവിടെ പോസിറ്റീവ് കണക്ട് ചെയ്യുമ്പോൾ സ്പീക്കറിൻ്റെയും പോസിറ്റീവിൽ തന്നെ കണക്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. നെഗറ്റീവിലാകുമ്പോൾ നെഗറ്റീവും കണക്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ ആ സൗണ്ട് ഇത്തിരി വേരിയേഷൻ വരും. അതൊന്ന് ശ്രദ്ധിക്കുക കൂട്ടുകാർ. കണക്ഷനൊക്കെ കഴിഞ്ഞു. പോസിറ്റീവിലും നെഗറ്റീവിലും കറക്റ്റായിട്ട് കണക്ട് ചെയ്തു. ഇൻപുട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ ഒന്നും കൂടി ഒന്ന് ചെക്ക് ചെയ്യാം. ഓക്കെ, കറക്റ്റായിട്ട് കണക്ട് ചെയ്തു. ഇനി നമുക്ക് അതിൻ്റെ ഓഡിയോ എങ്ങനെയുണ്ടെന്ന് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം.